ഹലോ അസ്സാമു അലൈക്കും വെൽക്കം ബാക്ക്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിത്യജീവിതത്തിൽ നമ്മളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന കഫക്കെട്ടിനെ എങ്ങനെ പ്രതിരോധിച്ച് നിർത്താം എന്നുള്ളതാണ്. കഫം നമ്മളിൽ ഉണ്ടാക്കുന്ന ചുമ, തൊണ്ടവേദന, തൊണ്ടപ്പഴുപ്പ്, തലവേദന, ജലദോഷം, മൂക്കടപ്പ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോസ് കൂടിയ ആൻറ്റിബയോട്ടിക്കൊക്കെ വാങ്ങി കഴിക്കുകയാണ് പതിവ്. എന്നാൽ ഇത് കഴിച്ചാലും പലപ്പോഴും കഫം നമ്മളിൽ നിന്ന് മുഴുവനായി പോകാറില്ല. മാത്രമല്ല ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റായിട്ട് നമുക്ക് ക്ഷീണം, തലകറക്കം, തലവേദന തുടങ്ങിയവയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചില സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒറ്റമൂലി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഹോം റെമഡിയാണ് കാണിക്കുന്നത്. അത്ഭുതകരമായ സുഗന്ധവ്യഞ്ജനം മാത്രമല്ല, ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ഇത് ആയുർവേദ ഔഷധങ്ങളിലെ ഒരു സുപ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കുന്നതിന് വേണ്ടി 50 ഗ്രാം ഇഞ്ചി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചുട്ടെടുത്തിട്ടാണ് നമ്മൾ ഈ ഒറ്റമൂലി തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഫ്ലെയിമിന് മുകളിലേക്ക് ഒരു ഗ്രില്ല് വെച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇതിനുള്ളിൽ പച്ചയിറക്കിൽ പോലെ എന്തെങ്കിലും കുത്തി വെച്ചിട്ടോ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ആ പച്ച മണം ഉണ്ടല്ലോ അതൊന്ന് പോയി കിട്ടും വരെ നമുക്ക് നല്ലോണം ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് സൈഡും തിരിച്ചു മറിച്ചോട്ട് നല്ലോണം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ജലദോഷം, മൂക്കടപ്പ്, കഫക്കെട്ട് എന്നിവയൊക്കെ തടയാൻ ഉത്തമ പരിഹാരമാണ് ഇഞ്ചി. ഇഞ്ചിയിലെ ജിഞ്ചറോൾ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് തൊണ്ടയിൽ ഉണ്ടാകുന്ന അണുബാധയൊക്കെ തടയാൻ നമ്മെ ഏറെ സഹായിക്കുന്നു. അതുവഴി നമുക്ക് കഫക്കെട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ത്രോട്ട് ഇൻഫെക്ഷനും അതുപോലെ കഠിനമായ തൊണ്ടവേദനയൊക്കെ പൂർണ്ണമായും മാറ്റിയെടുക്കാനുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പരിഹാര മാർഗ്ഗമാണിത്. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തെടുത്ത ശേഷം 2-3 തവണ ശുദ്ധജലത്തിൽ കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് ചുട്ടെടുത്തതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലോണം ഇത് പേസ്റ്റ് ആക്കിയെടുക്കാം. ഇതുപോലെ നന്നായി പേസ്റ്റ് ആക്കിയെടുത്ത ശേഷം നമുക്കിതൊരു പാനിലേക്കിട്ട് നല്ലോണം ചൂടായി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് ശുദ്ധമായ നെയ്യ് ഉണ്ടെങ്കിൽ അതൊരു 1/2 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ അത് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് ശുദ്ധമായ നെയ്യ് ഉണ്ടെങ്കിൽ അതുകൂടെ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ചൂടായി വരുന്നത് വരെ നല്ലോണം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് അളവിൽ ജാഗരിപ്പൊടിയാണ്. എൻ്റെ അടുത്ത് ജാഗരിപ്പൊടി ഉണ്ടായതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ശർക്കരയാണെങ്കിൽ 2 ശർക്കര ഉരുക്കി അരിച്ചിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. മണ്ണൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അരിച്ചിട്ട് തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശ്വാസകോശ സംബന്ധമായ എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്ന ഒന്നാണ് ഇഞ്ചി. അപകടകരമായ ബാക്ടീരിയകളെ ശരീരത്തിലേക്ക് കടത്തിവിടാതെ പ്രതിരോധിക്കുന്ന ഇഞ്ചി ക്യാൻസറിന് തടയാൻ പോലും നല്ലതാണെന്ന് അറിയപ്പെടുന്നു. അതുപോലെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ക്ഷീണമകറ്റി എനർജി നൽകുന്നതിനും ഇഞ്ചി ഏറെ സഹായകരമാണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് നല്ലോണം മിക്സായിട്ട് വന്നാൽ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചത്, കൂടാതെ ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചിയുടെ കുരുമുളകിൻ്റെ ആ എരിവും അതോടൊപ്പം ശർക്കരയുടെ മധുരവും ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റും കൂടി ആവുമ്പോൾ ഹെൽത്തി ആയിരിക്കുന്നതോടൊപ്പം ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിയും ആയിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചേർത്ത് നല്ലോണം മിക്സാക്കി എടുത്ത് ലേഹ്യം പോലെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നമ്മളിപ്പോൾ ഇവിടെ ക്യാൻഡിയാണ് തയ്യാറാക്കുന്നത്. അങ്ങനെ ക്യാൻഡി തയ്യാറാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാം. അത് വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ ഒരളവിൽ എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ച് ഉരുട്ടിയിട്ട് നമുക്ക് ക്യാൻഡി തയ്യാറാക്കാം. ഇത് നമ്മൾ ദിവസവും രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്നീ കണക്കിന് 3 എണ്ണം വീതം കഴിക്കുകയാണെങ്കിൽ എത്ര ശക്തിയായിട്ടുള്ള ചുമയിൽ നിന്ന് നമുക്ക് പൂർണ്ണമായ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ഒരളവിൽ എടുക്കുകയാണെങ്കിൽ ഒരു 8 ക്യാൻഡി വരെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ചുമയിൽ നിന്നും പൂർണ്ണ ആശ്വാസം ലഭിക്കുന്നതിനും കഫക്കെട്ട്, ത്രോട്ട് ഇൻഫെക്ഷൻ വരാതെ നോക്കുന്നതിനും ബാക്ടീരിയകളെ തടയുന്നതിനും മോണരോഗങ്ങൾ വരാതെ നോക്കുന്നതിനുമെല്ലാം ബെറ്റർ ഓപ്ഷനാണ് ഇഞ്ചി. അടുത്ത ടിപ്പ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ചുവന്നുള്ളിയും അതുപോലെ പാംജാഗരി അഥവാ പനങ്കൽക്കണ്ടം ഉപയോഗിച്ചിട്ടാണ്. പനയിൽ നിന്ന് ലഭിക്കുന്ന ഒരു നീര് നന്നായി തിളപ്പിച്ച് സിറപ്പ് രൂപത്തിലാക്കി അതിനുശേഷം അത് ക്രിസ്റ്റൽ രൂപത്തിലാക്കിയെടുക്കുന്നതാണ് പനങ്കൽക്കണ്ടം എന്ന് പറയുന്നത്.
ധാരാളം വൈറ്റമിൻസും ന്യൂട്രിയൻസും എല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണിത്. വൈറ്റമിൻ B1, B2, B6, B12 കൂടാതെ സിങ്ക്, പൊട്ടാസ്യം, കാൽഷ്യം, അയോൺ എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പനങ്കൽക്കണ്ടം കൊച്ചുകുട്ടികൾക്ക് പോലും പേടി കൂടാതെ കൊടുക്കാവുന്നതാണ്. ഹൈ ക്വാളിറ്റിയിലൊന്നും ശുദ്ധീകരിച്ച് വരുന്ന ഒന്നല്ലാത്തതിനാൽ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതിലേക്ക് നമ്മളിനി മരണം ഒഴികെ ബാക്കി എല്ലാത്തിനും പരിഹാരം എന്നറിയപ്പെടുന്ന കരിഞ്ജീരകം കൂടെ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ വളരെ എഫക്റ്റീവായിരിക്കും. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ പൊടിച്ചെടുത്തിട്ട് ഒരു ബോട്ടിലാക്കി വീട്ടിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഏത് പാതിരാത്രിക്കായാലും നമുക്ക് കഫക്കെട്ടോ ചുമയോ തൊണ്ടവേദന പോലുള്ള ഏത് ബുദ്ധിമുട്ടാണെങ്കിലും അത് നമുക്ക് നിഷ്പ്രയാസം മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാം വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ചുവന്നുള്ളിയാണ്. എത്ര ശക്തിയായ ചുമയും അതുപോലെ സഹിക്കാൻ പറ്റാത്ത തൊണ്ടവേദന കാരണം വാ തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെങ്കിൽ പോലും ഒറ്റത്തവണത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്ക് വളരെയേറെ ആശ്വാസം നൽകുന്ന ഒറ്റമൂലിയാണ് ചുവന്നുള്ളി. ചുമക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതിനൊപ്പം തൊണ്ടവേദനയൊക്കെ പെട്ടെന്ന് തന്നെ മാറി നമുക്ക് സുഖമായി ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന 100% എഫക്റ്റീവായിട്ടുള്ള ഒരു പരിഹാരമാർഗം ആണിത്. 6-7 ചുവന്നുള്ളി ഇതിനു വേണ്ടി നമുക്ക് എടുക്കാം. പ്രോട്ടീൻ, മഗ്നീഷ്യം, കാൽഷ്യം, വൈറ്റമിൻ സി ഇതിൻ്റെ എല്ലാം കലവറയായ ചുവന്നുള്ളി നല്ലൊരു അണുനാശിനി കൂടെയാണ്. ആസ്മ, ചുമ, കഫക്കെട്ട് എന്നിവയ്ക്കുള്ള എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണിത്. അപ്പോൾ ഇതാ നമ്മളിത് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. മുതിർന്നവർക്കാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് 1 ടീസ്പൂൺ പനങ്കൽക്കണ്ടം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കതങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ അവർക്കൊക്കെ ഇത് പിഴിഞ്ഞ് നീരെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കരിഞ്ജീരകം, പനങ്കൽക്കണ്ടം മിക്സ് ചെയ്യുന്ന 1/4 ടീസ്പൂൺ കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ അടുത്തിപ്പോൾ പനങ്കൽക്കണ്ടം കിട്ടാനില്ല എന്നുള്ള ഒരവസ്ഥയാണെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് നമ്മുടെ അടുത്ത് നല്ല ശുദ്ധമായിട്ടുള്ള തേനുണ്ടെങ്കിൽ പനങ്കൽക്കണ്ടത്തിന് പകരം 1/4 ടീസ്പൂണോളം തേൻ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കരിഞ്ജീരകം ചേർത്ത് പൊടിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ കളറ് ഒരു ബ്ലാക്ക് കൂടെ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എത്ര ശക്തിയായിട്ടുള്ള തൊണ്ടവേദനയും ചുമയുള്ള സമയമാണെങ്കിലും പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ആണെങ്കിലും നമ്മളിത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ചുമയും തൊണ്ടവേദനയും ഒക്കെ മാറി സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നതാണ്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ശക്തമായിട്ടുള്ള കഫക്കെട്ട് ഉണ്ടായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് തലയിൽ കഫം അടിഞ്ഞുകൂടിയിരിക്കുന്ന സമയത്ത് നമുക്ക് ശക്തിയായിട്ടുള്ള തലവേദന ഉണ്ടാവാറുണ്ട്. തല അങ്ങോട്ടും ഇങ്ങോട്ടും താനും കുനിയാനും ഒന്നും പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ കഫം ഉരുകിക്കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട 100% എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണിത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 4 പേരയില, 4 വെളുത്തുള്ളി, ചെറിയ കഷ്ണമാക്കിയിട്ടുള്ള ലെമൺ, കുറച്ച് തുളസിയില, ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 ചുവന്നുള്ളി ഇത്രയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആവി പിടിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ ദിവസം രാവിലെയും വൈകുന്നേരവും ആവി പിടിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എത്ര ഇളകാത്ത കഫാണെങ്കിലും ഉരുകി പോകുന്നതായിരിക്കും. നമുക്ക് തലവേദനയിൽ നിന്ന് നല്ല ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചുമയും തൊണ്ടവേദനയൊക്കെ കണ്ട ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോയി പൈസ കളയാതെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെ ഒറ്റമൂലി തയ്യാറാക്കി പരീക്ഷിച്ച് നോക്കുക. വളരെയേറെ എഫക്റ്റീവായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.